ഇനി നമ്മൾ പോകുന്നത് തൃശൂർ ജില്ലയിലേക്കാണ്. തൃശൂർ ജില്ലയിൽ മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. ചാലക്കുടിയിൽ വെള്ളം ഇറങ്ങി തുടങ്ങി. അതേസമയം ചാവക്കാട് കടപ്പുറം അഴിമുഖത്ത് കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. വിവരങ്ങളുമായി ഗോകുൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഗോകുൽ, തൃശൂർ ജില്ലയിൽ അതിശക്തമായ മഴയായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെയും വെള്ളത്തിനടിയിലായിരുന്നു. ഇപ്പോൾ മഴയൊന്നും മാറി നിൽക്കുന്ന സാഹചര്യമായതിനാൽ ഇപ്പോൾ വെള്ളം പതിയെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടല്ലേ? അതായത് മഴ ഇപ്പോൾ മഴയുടെ ശക്തി വളരെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തന്നെയാണ് തൃശൂർ ജില്ലയിലുള്ളത്. പക്ഷേ കാര്യമായ ആശങ്കകൾ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചാലക്കുടി പുഴയിലടക്കം ജലനിരപ്പ് താഴുന്ന ഒരു നിലയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളം കയറിയ സ്ഥലത്ത് നിന്നെല്ലാം തന്നെ വെള്ളം ഇറങ്ങി തുടങ്ങി, അല്ലെങ്കിൽ വെള്ളം നല്ല രീതിയിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളുമായി നമ്മൾ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചാവക്കാട് കഴിഞ്ഞ ദിവസം കടലിൽ പോയ രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായിരുന്നു. അവർക്കായുള്ള തിരച്ചിൽ ഇന്നും തുടരും. നേവിയുടെ കോസ്റ്റ് ഗാർഡിന്റെയും സഹായത്തോടുകൂടിയാണ് തിരച്ചിൽ ഇപ്പോഴും, അതായത് ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, അതായത് ഇന്നലെ മുതൽ നടക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ശക്തമായ തിര ഈ ചാവക്കാട് മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ആ കടലൊന്ന് സ്വാഭാവികമായ സ്ഥലങ്ങളിൽ വളരെയധികം അഴിമുഖമാണ്. അവിടെ വലിയ ശക്തിയോടുകൂടിയാണ് വീശുക. അതിനുശേഷം, അതായത് ഈ തിരയൊന്ന് കുറഞ്ഞതിന് ശേഷം വീണ്ടും ഇന്ന് തിരച്ചിൽ പുനരാരംഭിക്കും. ഗോകുൽ, അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഈ ചാലക്കുടി മേഖലയിലൊക്കെ തന്നെയും മഴ ശക്തമായതിനാൽ ഈ NDMRF സംഘത്തിന്റെ ഒക്കെ സേവനം അവിടെ ലഭ്യമാക്കിയിരുന്നു. അത്തരത്തിൽ എല്ലാവിധ മുന്നൊരുക്കങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടില്ലേ ഇത്തരത്തിൽ ഒരു ശക്തമായ മഴ വരികയാണെങ്കിൽ തന്നെ അതിനെ നേരിടാൻ? തീർച്ചയായും. ജില്ലയിൽ തന്നെ NDRF സേനയുടെ വിന്യാസം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിവിൽ ഡിഫൻസിന്റെയും വിന്യാസം ഉണ്ട്. അതായത് പ്രാദേശികമായി തന്നെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടിയുള്ള ഒരു പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചാലക്കുടിയിൽ ഏതെങ്കിലും തരത്തിലൊരു അപകടം ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ വെള്ളം കയറുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനായി 3 മത്സ്യബന്ധന ബോട്ടുകളെയും ഫിഷറീസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി 12 അംഗ സംഘവും ചാലക്കുടിയിലുണ്ട്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ, ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ, അതായത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ചാലക്കുടിയിലോ തൃശൂരിന്റെ മറ്റ് പ്രദേശങ്ങളിലോ ഇല്ല എന്നുള്ളതാണ്. എങ്കിലും വനമേഖലയിൽ ഇപ്പോഴും മഴയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഡാമുകളുടെ എല്ലാം തന്നെ കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ, പെരിങ്ങൽകുത്തായാലും അത്തരത്തിലുള്ള ഡാമുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ഇൻഫ്ലോ, അതായത് ഡാമിലേക്ക് വരുന്ന വെള്ളത്തിന്റെ അളവ് വലിയ രീതിയിൽ തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ വനമേഖലയിൽ അപ്പോൾ മഴയുണ്ട് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. തീർച്ചയായും. ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്. തൃശൂരിലെ മഴയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഗോകുൽ നൽകിയത്. തൃശൂരിൽ മഴയ്ക്ക് ഒരു നേരിയ ശമനമുണ്ട്. എന്നാലും ഗോകുൽ സൂചിപ്പിച്ചത് വനമേഖലയിൽ ശക്തമായ മഴ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ചാലക്കുഴിയിൽ വെള്ളം ഒരു വെള്ളക്കെട്ട് രൂപപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മഴയൊന്ന് മാറി നിൽക്കുന്ന സമയം ആയതിനാൽ തന്നെ എന്തായാലും ഇത്തരത്തിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നേരിടാൻ തക്ക വിധമുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെയും അവിടെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. മത്സ്യത്തൊഴിലാളികളും ബോട്ടുകളും അടക്കം NDRFന്റെയും ഒക്കെ അടക്കം സേവനം അവിടെ യഥാസമയം ലഭ്യമാക്കുവാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ അവരെ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മഴ മാറി നിൽക്കുകയായതിനാൽ തന്നെ ഇനി എന്തായാലും അത്തരത്തിലുള്ള ഒരു വലിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്കൊന്നും തന്നെയും കടക്കാൻ സാധിക്കാതെ വരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം, അങ്ങനെ തന്നെ പറയാം. എന്തായാലും മറ്റൊരു ദുഃഖകരമായ വാർത്ത തൃശൂരിൽ ഉള്ളത്, ചാവക്കാട് കടപ്പുറം അഴിമുഖത്ത് കാണാതായ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. ശക്തമായ കാറ്റാണ് കടലിൽ രൂപം കൊള്ളുന്നത്. കടൽക്ഷോഭം വളരെ രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. വീണ്ടും വീണ്ടും ഉന്നത അധികാരികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഒക്കെ നൽകുന്ന മുന്നറിയിപ്പ്, കടലിൽ മത്സ്യബന്ധനത്തിനായോ ഒന്നും പോകരുത്, അതേപോലെ തന്നെ ജലാശയങ്ങൾക്ക് അടുത്തേക്ക് പോകരുത് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി കർശനമായി പാലിക്കാൻ ഓരോ ജനങ്ങളും ഉത്തരവാദിത്വം കാണിക്കണം എന്നതുകൂടിയാണ് ഈ നിമിഷം പറയാനുള്ളത്. ഗോകുൽ VS ആണ് തൃശൂരിലെ വാർത്തകളുടെ വിവരങ്ങൾ നൽകിയത്.